മദ്യപിച്ച് വാഹനമോടിച്ച് രണ്ട് സ്വകാര്യ ബസ് ഡ്രൈവർമാർക്കെതിരെ ഏലപ്പാറ പോലീസ് കേസെടുത്തു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ജില്ലയിലുടനീളം സ്കൂൾ വാഹനങ്ങളും KSRTC ഉൾപ്പെടെയുള്ള ബസ്സുകളും പരിശോധന നടത്തിയത്. ഉപ്പുതറ CI E ബാബുവിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ 6 മണി മുതൽ പരിശോധന നടത്തിയിരുന്നു. ഇതിലാണ് രണ്ട് സ്വകാര്യ ബസ്സുകളിലെ ഡ്രൈവർമാർ മദ്യപിച്ചിരുന്നതായി കണ്ടെത്തിയതും. ഇവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ മദ്യപിച്ചതായി പരിശോധനാ ഫലം ലഭിച്ചതിനെ തുടർന്ന് ഇവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ബസ്സുകളുടെ രാവിലത്തെ ട്രിപ്പ് മുടങ്ങുകയും ചെയ്തു. ഉപ്പുതറ കട്ടപ്പന റൂട്ടിൽ സർവീസ് നടത്തുന്ന ജയ്മേരി ബസ്സിലെ ഡ്രൈവർ ബിജു വർഗീസിനെതിരെയും ജയകൃഷ്ണ ബസ്സിലെ ഡ്രൈവർ അജിത് അശോകൻ എന്നിവർക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തത്. ജയ്മേരി ബസ്സിലെ ഡ്രൈവർ ഉപ്പുതറയിൽ നിന്നും ജയകൃഷ്ണ ബസ്സിലെ ഡ്രൈവറെ മേരികുളത്ത് വെച്ചുമാണ് പരിശോധിച്ച് മദ്യപിച്ചതായി കണ്ടെത്തിയത്. യാത്രക്കാരെ ഇറക്കിവിട്ട ശേഷം ബസ്സുകൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പകരം ഡ്രൈവർമാരെത്തിയ ശേഷമാണ് ബസ്സുകൾ പോലീസ് വിട്ടു നൽകിയത്. ന്യൂസ് ബ്യൂറോ, ഉപ്പുതറ.